ബിജെപിക്കാരെ കച്ചിയിൽ തൊടിയിക്കുന്നില്ല എന്ന് കരുതി കേരളത്തോട് ഇമ്മാതിരി ക്രൂരത കാട്ടാമോ കേന്ദ്ര സർക്കാർ? ഫെഡറൽ വ്യവസ്ഥകൾക്ക് അനുസരണമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ബിജെപി ഭരിക്കാത്ത സംസ്ഥാനങ്ങളോട് ഇങ്ങനെ വിവേചനം കാട്ടാമോ കേന്ദ്ര സർക്കാർ? കേരളത്തെ അക്ഷരാർത്ഥത്തിൽ പിന്നിൽ നിന്ന് കുത്തുകയാണ് ഈ ബിജെപി ഭരണകൂടം. ഈ നാട് പ്രതിസന്ധികളിൽ നിന്ന് കരകയറി വരുന്നു എന്ന് തോന്നിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ഉടായിപ്പ് പരിപാടികളുമായി കേന്ദ്രം ഇറങ്ങിത്തിരിക്കും. ഒടുവിൽ കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് അതാണ്. കേരളത്തിന് 32,000 കോടി രൂപ കടമെടുക്കാനാകും എന്ന് തീരുമാനമെടുത്തത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മെല്ലെ മെല്ലെ നമ്മൾ കരകയറി വരുമ്പോൾ ആ 32,000 കോടി രൂപയുടെ കടമെടുപ്പ് സാധ്യമാകുന്നതിലൂടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാകുമെന്ന് കരുതിയിരുന്ന ഇടത്താണ് ഒറ്റയടിക്ക് 17,000 കോടിയുടെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത്. ഇപ്പോൾ അത് 15,000 കോടിയായി, പകുതിയിലധികം വെട്ടിക്കുറച്ചിരിക്കുന്നു. മലയാള മനോരമ ഇന്ന് അവരുടെ പ്രധാന തലക്കെട്ടായി കൊടുത്തിരിക്കുന്ന വാർത്തയിൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറി മെച്ചപ്പെട്ടു വരുന്ന ഒരു സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഈ നീക്കമുണ്ടാകുന്നത്, ഇരുട്ടടി പോലെയുള്ള നീക്കം. നമുക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായതല്ല, അതിനു മുമ്പത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തുണ്ടായതുമല്ല, അതിനു മുമ്പ് VSൻ്റെ കാലത്തുണ്ടായതുമല്ല. സാമ്പത്തിക പ്രതിസന്ധി കാലാകാലങ്ങളായി നമ്മളെപ്പോലുള്ള ഒരു സംസ്ഥാനത്ത് ഉണ്ടാകാറുണ്ട്. കാരണം നമുക്ക് ഈ നികുതി വരുമാനമാണ് പ്രധാനമായിട്ടുള്ളത്, കാർഷിക വരുമാനമൊക്കെ ആ നിലയിൽ നമുക്ക് വരുന്ന വരുമാനത്തിൻ്റെ ഗണ്യമായ പങ്ക് വഹിക്കാൻ തുടങ്ങുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ നമുക്ക് അത്തരമൊരു അതിജീവനം സാധ്യമാവുകയുള്ളൂ. അതെന്തായാലും തൽക്കാലം നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിന് പലപ്പോഴും ആശ്രയമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള കടമെടുപ്പ് തന്നെയാണ്. ആ കടം നമ്മൾ ഘട്ടം ഘട്ടമായി തിരിച്ചടയ്ക്കുന്നു. ഇപ്പോൾ വലിയ ചെലവ് ഇപ്പോൾ പെൻഷൻ ഇനത്തിലായാലും ശമ്പള ഇനത്തിലായാലും സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ പേരിലായാലും ഒക്കെ വലിയ തുക നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുമ്പോൾ അതേൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. രാഷ്ട്രീയ ഭേദമന്യേയുള്ള പ്രതിഷേധത്തിന് കേരളം ഒരുങ്ങേണ്ട സമയമായിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. BJPക്കാരെ മാറ്റി നിർത്തു, അവരെ കേരളം അടുപ്പിക്കുന്നില്ല, അവരിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. കേരളത്തിൽ നിന്നുള്ള ഒരാൾ മന്ത്രിയായിരുന്നിട്ട് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? BJPക്കാർക്ക് പോലും നേട്ടമില്ല എന്ന് അവർ തന്നെ പറയുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ BJPയിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇവർ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ പറ്റുമെങ്കിൽ ബുദ്ധിമുട്ടിക്കൂ എന്ന് മാത്രമേ പറയുകയുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് ഭാവിയിൽ നേട്ടമാകുമെന്നൊക്കെയാണ് ഈ മണ്ടന്മാർ കരുതി വച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തോട് കാട്ടിയത് അക്ഷരാർത്ഥത്തിൽ നീചപ്രവൃത്തിയാണ്. ഒരു കേന്ദ്ര ഭരണകൂടം ഫെഡറൽ സംവിധാനത്തിലുള്ള ഒരു സംസ്ഥാനത്തോട് ഒരിക്കലും കാട്ടിക്കൂടാത്ത നീചത്വം. അതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൽ സതീശനും സുധാകരനും ഒക്കെ ഈ ഭരണകൂടത്തോടൊപ്പം നിൽക്കണം. അങ്ങനെയാണ് അവർ രാഷ്ട്രീയ ആത്മാർത്ഥത ഈ നാടിനോട് കാട്ടേണ്ടത്.